അകത്തോട്ട് നിന്ന മരത്തിനെയൊക്കെ മുറിച്ച് തള്ളണ എന്തിനെന്ന് പറഞ്ഞാ മതി. അകത്തോട്ട് നിന്ന മരത്തിനെയൊക്കെ എന്തിനു മുറിച്ച് തള്ളണേന്ന്. സൈഡ് നിൽക്കുന്നതിനെ വെട്ടുന്നവരും മരത്തിനെ മൊത്തമായിട്ടങ്ങ് വെട്ടിത്തള്ളി. മെയിൻ മരത്തിനെയാണ് അവർ വെട്ടിയത്. ഞങ്ങൾ ശാഖ വെട്ടാൻ പറഞ്ഞിട്ട് മെയിൻ മരത്തിനെയാണ് വെട്ടിത്തള്ളിയത്. പറഞ്ഞിട്ട് നോക്കി ഇങ്ങോട്ട് ചിരിയും കളിയുമായിരുന്നു. ഇതാ മെയിൻ മരത്തിനെയാണ് ഇയാൾ വെട്ടിത്തള്ളിയിട്ടത്. ഇപ്പുറത്തെ വീട്ടിൽ അവർ നമ്മളടുത്ത് അങ്ങോട്ട് നിൽക്കുന്ന ശാഖകൾ വെട്ടിക്കോട്ടെ എന്ന് ചോദിച്ചു കെട്ടാൻ പറഞ്ഞു. അപ്പോൾ അവർ മെയിൻ മരത്തിനെയാണ് ഇതാ വെട്ടിയിട്ടിരിക്കുന്നത്. ഈ നിൽക്കണവനാണ് വെട്ടി തള്ളിയത്.